നടിയെ ആക്രമിക്കാൻ കൊട്ടേഷൻ നൽകിയത് നടൻ ദിലീപ്. പ്രതിഫലം 1,50,00,000. വെളിപ്പെടുത്തി പൾസർ സുനി. കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി മുഖ്യപ്രതി പൾസർ സുനി. നടിയെ ആക്രമിക്കാൻ കൊട്ടേഷൻ നൽകിയത് നടനും കേസിലെ പ്രതിയുമായ ദിലീപാണെന്ന് പൾസർ സുനി വെളിപ്പെടുത്തി. കേരളത്തിലെ ഒരു പ്രമുഖ ചാനൽ നടത്തിയ സിംഗിങ് ഓപ്പറേഷനിലാണ് ഈ വെളിപ്പെടുത്തലുകൾ. കൊട്ടേഷൻ തുകയെ 1,50,00,000 രൂപയാണ് പ്രതിഫലമായി ദിലീപ് വാഗ്ദാനം ചെയ്തതെന്നും പൾസർ സുനി പറയുന്നു. മുഴുവൻ തുക കിട്ടിയില്ലെന്നും തനിക്ക് ഇനിയും 80 ലക്ഷം രൂപ കിട്ടാനുണ്ടെന്നും ആവശ്യം വരുമ്പോൾ പലപ്പോഴായി താൻ ദിലീപിൽ നിന്ന് പണം വാങ്ങിയെന്നും സുനി വെളിപ്പെടുത്തുന്നു. ഇത് സത്യമാണോ അതോ കള്ളമാണോ എന്നറിയില്ല. ഇത് സത്യമാണെങ്കിൽ ആ നടൻ ആ നടിയോട് ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ഇത് തെറ്റാണെങ്കിൽ ആ നടനോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റായിരിക്കും ഈ വാർത്ത. താങ്ക് യു.